ചോദ്യ നമ്പർ 154. ശ്രീ കെ കെ രാമേന്ദ്രൻ നായർ, ബഹുമാനപ്പെട്ട സഹകരണവും വിനോദസഞ്ചാരവും ദേവസ്വം വകുപ്പ് മന്ത്രി. സർ, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അഴിമതികൾ സംബന്ധിച്ച് സംസ്ഥാന വിജിലൻസ് മുഖേനയും തിരുവിതാംകൂർ ദേവസ്വം ചീഫ് വിജിലൻസ് ഓഫീസർ മുഖേനയും അന്വേഷണം നടത്താൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബി, 2012-13 ശബരിമല കുത്തകലേലം സംബന്ധിച്ചുണ്ടായ പരാതികൾ ശ്രീ പി പ്രേമചന്ദ്രൻ, റിട്ടയർഡ് ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻ ജഡ്ജ്, അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കുത്തകയ്ക്ക് വരുന്നവർ ഒത്തുചേർന്ന് തുക കൂട്ടി വിളിക്കാത്ത പ്രവണത ഉണ്ടായിരുന്നതായി റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ ശുപാർശ പ്രകാരം തൊട്ടടുത്ത വർഷം മുതൽ ഈ ടെൻഡർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. സി, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം, ഗുരുവായൂർ, ശബരിമല എന്നീ ക്ഷേത്രങ്ങൾക്ക് പുറമെ ദേവസ്വം ബോർഡോ ക്ഷേത്ര ഭരണസമിതികളോ ആവശ്യപ്പെടുന്ന ക്ഷേത്രങ്ങൾക്ക് സർക്കാർ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ നൽകി വരാറുണ്ട്. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിലവിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സാറേ, ഏറ്റവും വലിയ അഴിമതി നടക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണെന്ന് കോടതി പോലും നിരീക്ഷിച്ചിട്ടുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്ഥലം മാറ്റത്തിൽ ലക്ഷങ്ങളുടെ കോഴയെന്ന് പറഞ്ഞ് പത്രവാർത്ത വരികയുണ്ടായി. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിലെ വരുമാനമുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരെ സ്ഥലം മാറ്റി നിയമിച്ചതിൽ അഴിമതി നടന്നതായി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ആവശ്യപ്പെട്ടത്. സാറ്, ഒരു പത്രവാർത്തയുണ്ടായിരുന്നു സാർ, ഇത്തരം നിയമനത്തിന് വലിയ തോതിൽ കോഴ ഇടപാട് നടന്നതായിട്ട് പത്രങ്ങളിൽ വാർത്ത വന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം നിയമനങ്ങൾ മൂലം ക്ഷേത്ര വരുമാന ചോർച്ച ഉണ്ടാകുന്നതായും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് തടയുന്നതിന് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം കൂടുതൽ സുതാര്യമാക്കുന്നതിനും സർക്കാർ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ശബരിമലയിൽ പാത്രം വാങ്ങുന്നതിൽ പോലും അഴിമതിയാണെന്നാണ് പത്രവാർത്ത. അവിടെ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിൽ അതിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ അപാകതയുണ്ടെന്നും പത്രവാർത്തയുണ്ട്. അത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. സാർ, ഈ രണ്ട് കാര്യങ്ങളും ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. പാത്രം വാങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട അഴിമതി പ്രശ്നം ഇപ്പോ പരിശോധനയിലാണ് സാർ, അന്വേഷണത്തിലാണ്. മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് പ്രവർത്തന സജ്ജമാണത്. എന്നാൽ പ്ലാന്റിലേക്ക് മാലിന്യം എത്തിക്കുന്നതിനുള്ള പൈപ്പ് ലൈനിന്റെ പണി കരാറുകാരൻ പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് പ്ലാന്റിന്റെ പ്രവർത്തനത്തെ കുറച്ച് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഈ മണ്ഡല മകരവിളക്ക് കാലത്തിന് മുമ്പായി തന്നെ അപാകതകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് സാർ. ബി സത്യൻ സാർ, അങ്ങ് ഈ പ്രസംഗമില്ല. ശബരിമലയിലും അതുപോലെ തന്നെ ദേവസ്വം ക്ഷേത്രങ്ങളിലും നിലനിൽക്കുന്ന വ്യവസ്ഥാപിതമായി അവർ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് സാർ, അഴിമതിയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങൾ സാർ. സാർ, സെക്രട്ടറി ആയിരുന്നയാളെ തന്നെ കമ്മീഷണറാക്കുന്നു, പിന്നെ വീണ്ടും കമ്മീഷണറാകുന്നു. അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ സമീപകാലത്തുണ്ടായി സാർ. സാറിനെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ സാർ? ഈ അഴിമതി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവരെ നടപടി സ്വീകരിക്കാൻ പറ്റുന്ന നിലയിലുള്ള എന്തെങ്കിലും മാർഗം അവലംബിക്കാൻ ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ടോ സാർ? സാർ, അങ്ങ് സൂചിപ്പിച്ച, ബഹുമാനപ്പെട്ട മെമ്പർ സൂചിപ്പിച്ച പ്രശ്നം ഗവൺമെന്റ് ശ്രദ്ധയിൽ വന്നതാണ്. അത് ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ നിർബന്ധിതമായിട്ട് അവധിയിൽ പ്രവേശിക്കാനായിട്ട് ബോർഡ് നിർദ്ദേശിക്കുകയുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ് സാർ. സി എം മുകേഷ്. സാർ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണം ഗുരുവായൂർ മാതൃകയിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണമെന്ന് സംബന്ധിച്ച് 2011 ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഇതിനായി നിയമനിർമ്മാണം നടത്തുന്നതിന് സർക്കാർ ശ്രമം നടത്തിയിരുന്നു. ഇതിനായി സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. സാർ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണം ഗുരുവായൂർ മോഡലിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് അതിനാവശ്യമായിട്ടുള്ള നിയമം നിർമ്മിക്കാൻ തയ്യാറാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീംകോടതി അറിയിച്ചിട്ടുണ്ട്. സുപ്രീംകോടതിയുടെ അംഗീകാരത്തിനും തീരുമാനത്തിനുമായി കാത്തിരിക്കുകയാണ് സാർ. ശ്രീ എസ് രാജേന്ദ്രൻ. സാർ, ഈ ദേവസ്വം ബോർഡ് ഭരണവുമായി ബന്ധപ്പെട്ടിട്ട് അമ്പലങ്ങളിലെ വിജിലൻസ് കേസുകൾ എത്ര എണ്ണമുണ്ട് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കുക. ഒപ്പം തന്നെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ഭരണം കാര്യക്ഷമമാക്കുവാൻ എന്തെല്ലാമാണ് നടപടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത്? സാർ, വിജിലൻസ് കേസിന്റെ എണ്ണത്തെ സംബന്ധിച്ച് പ്രത്യേക ചോദ്യം വേണം സാർ, എങ്കിലേ അത് കൃത്യമായിട്ട് പറയാൻ സാധിക്കുള്ളൂ. പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീംകോടതി നിർദ്ദേശിച്ചതനുസരിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറായി രതീശൻ ഐ എ എസിനെ മുഴുവൻ സമയ ഉദ്യോഗസ്ഥനായിട്ട് നിയമിച്ചിട്ടുണ്ട് സാർ.
ക്ഷേത്രത്തിന്റെ കണക്കുകളുടെ ആഡിറ്റിനായി വിരമിച്ച ഐ എൻ ഡി എസ് ഉദ്യോഗസ്ഥരുടെ പാനൽ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ സുരക്ഷ ശക്തമാക്കുന്നതിനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ശ്രീ കെ മുരളീധരൻ. ഏത് ഭരണസമിതി വന്നാലും ദേവസ്വം ബോർഡിൽ സ്ഥിരം കക്കൽ പതിവാണ് സാർ. അതുകൊണ്ടാണ് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ട് വന്നവരൊക്കെ പിന്നീട് ഗതി പിടിക്കാതെ പോയത്. എന്റെ ചോദ്യം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബി നിലവറ തുറക്കുന്നത് സംബന്ധിച്ചുള്ള സർക്കാരിന്റെ അഭിപ്രായം എന്താണ്? എന്തുകൊണ്ടാണ് രാജകുടുംബം അതിനെ എതിർക്കുന്നത്? സാർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് പൂർണ്ണമായിട്ട് ശരിയല്ല സാർ. വളരെ സത്യസന്ധമായും സുതാര്യമായും ക്ഷേത്ര നന്മയ്ക്ക് വേണ്ടിയും പ്രവർത്തിച്ച പ്രസിഡന്റ്മാർ അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ട് സാർ. ശ്രീ രാജഗോപാൽ കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്ത് നിയോഗിച്ച അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ അക്കാര്യത്തിൽ മാതൃകാപരമായി പ്രവർത്തിച്ച ഒരാളാണ് സാർ. അപ്പൊ അത് ഭരണ പ്രതിപക്ഷ എം പി ഗോവിന്ദൻ നായർ സാർ. അങ്ങനെയുള്ള നല്ല പ്രസിഡന്റ്മാർ അവിടെ ഉണ്ടായിട്ടുണ്ട് സാർ. ബി വൈസ് ചാൻസലർ ആയിരുന്ന ബാബു സാർ, അവരൊന്നും തന്നെ കക്കി മോഷ്ടിക്കുകയോ ഒന്നും ചെയ്യുന്നതിന് വേണ്ടി കൂട്ടു നിന്നിട്ടില്ല സാർ. പൊതുവെ ഇങ്ങനെ ബാക്കി ചില ആളുകളെ സംബന്ധിച്ചെല്ലാം ഈ ആക്ഷേപങ്ങൾ നന്നായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ അങ്ങ് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം ബി നിലവറ തുറക്കുന്നതിനെ സംബന്ധിച്ചാണ് സാർ. തിരുവിതാംകൂർ രാജകൊട്ടാരത്തിന് അക്കാര്യത്തിൽ ചില റിസർവേഷൻസ് ഉണ്ട് സാർ. ബി നിലവറ പണ്ടൊരു കാലത്ത് തുറന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില അപശകുനങ്ങളോ ചില പ്രശ്നങ്ങളോ ആണ് ബിയിലെ നിലവറ തുറക്കാൻ വേണ്ടി പാടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നതിന് കാരണമായിട്ടുള്ളതെന്നാണ് രാജകുടുംബവുമായിട്ടുള്ള ചർച്ചയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ സുപ്രീംകോടതി ഒരു നിലപാട് സ്വീകരിച്ചാൽ ആ നിലപാടിനോടൊപ്പം രാജകുടുംബം നിൽക്കുമെന്നാണ് സാർ അറിയിച്ചിട്ടുള്ളത്.